गणपते नमः। अविघ्नमस्तु श्री गुरुभ्यो नमः। जन्दं राम रामेति मधुरं मधुराक्षरम् आरुह्य कविताशाख वन्दे वाल्मीकिकोकिलम्। श्रीराम राम राम श्रीरामचन्द्र जय। श्रीराम राम राम श्रीरामभद्र जय। श्रीराम राम राम सीताभिराम राम। श्रीराम राम राम लोकाभिराम जय। श्रीराम राम राम रावणान्तक राम। श्रीराम मम हृदि रमतां राम राम। श्रीराघवात्मा राम श्रीराम रमापते। श्रीराम रमणीय विग्रह नमोऽस्तुते। नारायणाय नमो नारायणाय नमो नारायणाय नमो नारायणाय नमः। ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. അനിലജന നിശിചരകുലാധിപൻ മുമ്പിൽ വച്ചാതിഥേയാധിപരാധി ചൊല്ലിടിനാൻ. അമിത നിശിചരവരരെ രണശിരസി കൊന്നവൻ ആശു വിരിജ്ഞാസ്ത്രബദ്ധനായിടിനാൻ. ജനക തവ മനസി സജീവന്മാരുമായി നീ ചെമ്മേ വിചാര്യ കാര്യം നീ വിധീയതാം. പ്ലവക കുലവരനരിക സാമാന്യനല്ലിവൻ പ്രത്യർത്ഥി വർഗത്തിലെല്ലാം ഒരന്തകൻ. നിജതനയ വചനമിതി കേട്ടു ദശാനനൻ നിൽക്കും പ്രഹസ്തനോടോർത്തു ചൊല്ലിടിനാൻ. ഇവനിവിടെ വരുവതിനു കാരണമെന്തെന്നും എങ്ങു നിന്നത്ര വരുന്നതെന്നുള്ളതും. ഉപവനവും മനിഷമതു കാക്കുന്നവരെയും ൂക്കോടു മറ്റുള്ള നക്തജരരെയും ത്വരിതമതിബലമോടു തകർത്തു പൊടിച്ചതും. തൂമയോടാരുടെ ദൂതനെന്നുള്ളതും. ഇവനോടിനി വിരവിനോട് ചോദിക്ക നീ എന്നു മിന്ദ്രാരി ചെന്നതു കേട്ടു പ്രഹസ്തനും. പവനസുതനോടു വിനയനയ സഹിതമാദരാൽ പ്രപച്ച നീ ആരയച്ചു വന്നു കപേ.